ഹലോ, ഇനി നിങ്ങളുടെ ഐഫോണിനോ സ്മാർട്ട് ഫോണിനോ എന്തുതരം കംപ്ലൈന്റ് ആണെങ്കിലും പരിഹാരമായി കൂടെയുണ്ട് 20 വർഷത്തെ സർവീസ് എക്സ്പീരിയൻസ് ഉള്ള ISO സർട്ടിഫൈഡ് സ്ഥാപനമായ ഫിൻലാൻഡ് മൾട്ടി ബ്രാൻഡ് മൊബൈൽ ഫോൺ സർവീസ്. നിങ്ങളുടെ ഫോൺ ശരിയാക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാനുള്ള അവസരവും വെറും 1 മണിക്കൂറിനുള്ളിൽ ഫോൺ റെഡിയാക്കി കയ്യിൽ തരികയും ചെയ്യുന്നു. ഡാറ്റ റിക്കവറി, ബോട്ട് സ്വാപ്പിംഗ്, അൺലോക്ക്, FRP bypass, iCloud unlock, Face ID problems, storage upgrading, unknown part fixing, NAND repairing, chip level services, Apple Watch services, AirPods battery replacement, iPhone and iPad all service, CPU and eMMC repairing, LCD touch glass replacement, laptop service തുടങ്ങിയ എല്ലാ സർവീസും ഫിൻലാൻഡിൽ അവൈലബിൾ ആണ്. കൂടാതെ എല്ലാവിധ ഐഫോണിന്റെയും IC വർക്കിൽ വിദഗ്ധരുടെ സേവനം. ഫോൺ മെമ്മറി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നു, ഡാറ്റ നഷ്ടപ്പെടാതെ ഫോൺ അൺലോക്ക് ചെയ്ത് കൊടുക്കുന്നു, അതും എല്ലാവിധ ഐഫോണും അൺലോക്ക് ചെയ്യുന്നു. എല്ലാ സ്മാർട്ട് ഫോണിന്റെയും ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി കൊടുക്കുകയും വെറും 59 മിനിറ്റിനുള്ളിൽ ഫിൻലാൻഡ് ഞങ്ങളുടെ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സ്കിൽഡ് ആയ ടെക്നിക്കൽ വിദഗ്ധർ മൊബൈൽ ഫോൺ സർവീസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനി ഫോൺ കേടായതോർത്ത് വിഷമിക്കാതെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ, കരുവാരക്കുണ്ട്, അലനല്ലൂർ, മേലാറ്റൂർ, മണ്ണാർക്കാട്, മക്കരപ്പറമ്പ്, മലപ്പുറം, പൊന്നാനി, നിലമ്പൂർ തുടങ്ങിയ ബ്രാഞ്ചുകളിൽ സമീപിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.